സൗണ്ട് എഫക്ട്സ്. ഈ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന സൗണ്ട് എഫക്ട്സ് എവിടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ യൂട്യൂബ് ശരിയില്ല, അവിടെ നമുക്ക് ആവശ്യമുള്ള ടൈപ്പ് ചെയ്തിട്ട് സൗണ്ട് എഫക്ട്സ് ഒന്നും കൂടി കൂട്ടി ടൈപ്പ് ചെയ്യുക. അവിടെ കൊട്ടക്കണക്കിന് വീഡിയോ കാണാൻ പറ്റും. അതിൽ ഏതെങ്കിലും ഒരു വീഡിയോ വെച്ച് നോക്കുക. എന്നിട്ട് ഇഷ്ടമുള്ള കിട്ടുന്നുണ്ടെങ്കിൽ ഷെയർ കൊടുത്തിട്ട് കോപ്പിയിലേക്ക് കൊടുക്കുക. എന്നിട്ട് നേരെ ഗൂഗിളിൽ പോവുക. അവിടെ yt2mp3.info ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് കാണാൻ ലിങ്ക് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്യുക. സ്റ്റാർട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഡൗൺലോഡ് ബട്ടൺ വരും. അപ്പോൾ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ലാസ്റ്റ്ലി നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സൗണ്ട് എഫക്ട്സ് ഒക്കെ ഒരു ഫോൾഡറിൽ റീനെയിം ചെയ്തിട്ട് സേവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീഡിയോ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓക്കെ ബൈ.